പാട്ടുകൾ ഇഷ്ടപ്പെടാത്തവരും ആസ്വദിക്കാത്തവരും കുറവായിരിക്കും. എന്നാൽ അധികം ആളുകളും പാട്ടുകളുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങാറില്ല. ബാഹ്യമായ സംഗീതവും ഈണവും വരികളും കേൾക്കുന്നതാണ് പലർക്കും ഇഷ്ടം. പാട്ടിന്റെ വരികളും ആശയങ്ങളും ഉൾക്കൊണ്ട് അതിന്റെ സംഗതികളിലേക്ക് കൂടി ആഴത്തിൽ എത്തിച്ചേർന്നാലും അതൊരു വല്ലാത്ത അനുഭൂതിയായിരിക്കും. സംഘർഷഭരിതമായ നമ്മുടെ അകത്തളങ്ങളെ തഴുകി തലോടാനും ആനന്ദത്തിന്റെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കാനും പാട്ടിനോളം മറ്റൊന്നിനുമാവില്ല. മലയാള ഗാനങ്ങളുടെ വരികളും താളങ്ങളും ലളിതമായി അവതരിപ്പിച്ച് നമ്മെ ആസ്വാദനത്തിന്റെ മറ്റൊരു ലോകത്തെത്തിക്കുന്ന ഒരാളുണ്ട് നമുക്കിടയിൽ, ഈ ജയകൃഷ്ണൻ. നാടക ചലച്ചിത്ര ഗാനങ്ങളുടെ സൗന്ദര്യത്തെ കേന്ദ്രീകരിച്ച് പാട്ടിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ജയകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ആദ്യമായി ഗൾഫിലെത്തി. അബുദാബി ശക്തി തിയേറ്റർ സംഘടിപ്പിച്ച പാട്ടിന്റെ വഴികളിലൂടെ എന്ന പരിപാടിയിൽ അദ്ദേഹത്തിന്റെ ഗാനാവതരണം വേറിട്ടതായി. പഞ്ചവൻകാട് എന്ന സിനിമയിൽ പി സുശീല പാടിയ രാജശില്പി നീ എനിക്കൊരു പൂജാ വിഗ്രഹം തരുമോ എന്ന ഗാനത്തിന്റെ സൗന്ദര്യം എത്രത്തോളമെന്ന് അദ്ദേഹം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് കേൾക്കാം. ഭൂമിയിൽ ജനിച്ചത് എന്താ ഞാൻ പറയാൻ കാരണം എന്നറിയാം, വേറെ ഒരാൾക്ക് ഈ പാട്ട് പാടാൻ പറ്റില്ല. അതിനകത്തുള്ള പ്രയോഗങ്ങൾ ക്ലാസിക്കൽ പഠിച്ച ആളുകൾക്കറിയാം. സ്ഫുരിത ഗമകം എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. എന്റെ അഭിപ്രായത്തില് ഒരു സിംഗർക്കും സുശീലാമ്മയെ പോലെ സ്ഫുരിത ഗമകം പാടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അദ്ദേഹം ഒരു 100 പാട്ട് ഉദാഹരണം വെച്ച് പറയാം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ പാട്ട്. ഒറ്റ കാര്യം പറയാം, രാജശില്പി സല്യൂട്ടേഷനാണ്, സംബോധനയാണ്. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ, പുഷ്പാഞ്ജലി പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ. രാജശില്പിയോട് ചോദിക്കുന്നു, എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ. എന്തിനാണ് എന്നുള്ളതിന്റെ ഉത്തരമാണ് പറയുന്നത്, പുഷ്പാഞ്ജലിയിൽ പൊതിയാനാണ്. തിരുമൈ നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും, ഹൃദയക്കുമ്പിളിൽ അനുരാഗത്തിൽ അമൃതം ഞാൻ അടുത്തത് മറക്കും, എല്ലാം മറക്കും ഞാൻ മായാലോകത്തിലെത്തും. വർത്തമാനം പറയുന്ന പോലെയാണ് കമ്പോസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ, പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ. രാജശില്പി കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും, തിരുമൈ നിറയെ
എല്ലാം മറക്കും ഞാനൊരു മായാലോകത്തിലെത്തും രാജശില്പി നീയൊരു പൂജാവിഗ്രഹം തരുമോ പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി രജനികൾ തോറും രഹസ്യമായി വന്നു ഞാൻ പ്രതിസുഖസാരേ പാടും രജനികൾ തോറും രഹസ്യമായി വന്നു ഞാൻ പ്രതിസുഖസാരേ പാടും പനിനീർക്കൊമ്പിളിൽ പുതിയ പ്രസാദം പകരം മേടിക്കും ഞാൻ പകരം മേടിക്കും മറക്കും എല്ലാം മറക്കും ഞാനൊരു മായാലോകത്തിലെത്തും രാജശില്പി നീ